ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം കുക്കറിലേക്ക് 2 ഉരുളക്കിഴങ്ങിട്ട് 4ഓ 5ഓ വിസിൽ കേട്ട് വേവിച്ചെടുക്കാം. പിന്നീട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഉടച്ചെടുക്കാം. അതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ഉപ്പിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ചപ്പാത്തി പരുവത്തിലാക്കി എടുക്കാം. കയ്യിൽ അല്പം എണ്ണ തടവി ഇഷ്ടമുള്ള ഷേപ്പിലാക്കി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇത് ചായയുടെ കൂടെയോ കോഫിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ഈ ടേസ്റ്റി ക്രിസ്പി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ